കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ബാംഗ്ലൂരിന്റെ ഭക്തിരത്നാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 12ാമത്തെ അധ്യായല്ലേ? 12ാമത്തെ അധ്യായം അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. ഇന്നലെ 11ാമത്തെ അധ്യായത്തില് നമ്മൾ എന്താ കണ്ടത്? അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങളായിരുന്നു അല്ലെ അതിൽ കണ്ടത് നമ്മള്. അതിലെന്തൊക്കെ പറഞ്ഞു? സുഹൃത് ഭാവം കണ്ടു. പിന്നെ അതായിരുന്നു ദാസഭാവം, സുഹൃത് ഭാവം. പിന്നെ എല്ലാതും ഭഗവാന് സമർപ്പിക്കുക. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള വസ്തു, പ്രിയപ്പെട്ട വസ്തു ആയിരിക്കണം ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചെടികളും വൃക്ഷങ്ങളും ഒക്കെ പരിചരിക്കുക. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ 11ാമത്തെ അധ്യായത്തില് സേവനത്തിന്റെ സ്വഭാവങ്ങൾ കണ്ടത്. ഇനി അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങള്. അതാണിന്ന് 12ാമത്തെ അധ്യായം. അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. ഇന്നലെ നമ്മൾ കണ്ടത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട വൃക്ഷങ്ങള്, ചെടികളൊക്കെ പരിചരിക്കുന്നത്, പിന്നെ ഫുള്ള് ഭഗവാന് സമർപ്പിക്കുക, എല്ലാ പ്രവർത്തികളും നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യാം, ഇതൊക്കെ കണ്ടു. ഇനി അതിന്റെ ബാക്കി കാര്യങ്ങൾ പറയാണ്. ഇന്ന് കണ്ടിന്യൂവേഷൻ ആണ് ഇതിന്റെ അധ്യായത്തിന്റെ. എന്താ പറയണത്? ആത്മീയ ഗ്രന്ഥങ്ങള് വായിച്ചു കേൾക്കുക. ആത്മീയമായ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു കേൾക്കുക. ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ സഹായ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയും. അപ്പൊ ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭക്തി ചെയ്യാനായിട്ട്, ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും എന്ത് ഗ്രന്ഥങ്ങളാണ്? ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുക്കള്, വേദങ്ങള് തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളതുമാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് ശ്രീല മധ്വാചാര്യർ പറയുന്നു. അപ്പൊ ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളെ ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന ഗ്രന്ഥങ്ങളാണ് എന്ത്? ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. രാമായണം വരാം, മഹാഭാരതം, പുരാണങ്ങള്, ഉപനിഷത്തുകള്, വേദങ്ങള് തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളതും ഒക്കെ എന്താണ്? ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയാനായിട്ട് സാധിക്കും. വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമ്മാതിരി ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തിൽ ഭഗവാൻ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാകുമെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. സ്കന്ദപുരാണത്തിൽ എന്താ പറയുന്നത്? വൈഷ്ണവ സാഹിത്യം രചിക്കുക. വൈഷ്ണവ സാഹിത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? വൈഷ്ണവ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാൻ ആരാധിക്കുന്നവരാണ് അല്ലെ? അപ്പൊ വൈഷ്ണവ സാഹിത്യം എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ചുള്ള സാഹിത്യങ്ങള്, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭഗവാന്റെ ലീലകളാവാം, ഗുണങ്ങള്, അതൊക്കെ പറഞ്ഞിരിക്കുന്ന ഗ്രന്ഥങ്ങള് അത് രചിക്കുക. അത്തരം ഗ്രന്ഥങ്ങള് വീട്ടിൽ സൂക്ഷിക്കുന്നതാണെങ്കിൽ അവിടെ ആരുടെ സാന്നിധ്യം ഉണ്ടാകും? എപ്പോഴും നാരായണന്റെ, ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും എന്നുള്ളത് സ്കന്ദപുരാണത്തില് പറയുന്നുണ്ട്. ഇനി അടുത്തത് മഥുരാവാസം. മഥുരാവാസത്തെ കുറിച്ച് വരാഹ പുരാണത്തിൽ പ്രസ്താവമുണ്ട്. ഭൂമിയിലെ മനുഷ്യരോട് വരാഹമൂർത്തി പറയുന്നു, മഥുരയൊഴികെയുള്ള പ്രദേശങ്ങളിലേക്കോ ആകർഷ്ടരാകുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മഥുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് ലഭിക്കും.
മധുരയെ കുറിച്ചുള്ള ശ്രവണം, സ്മരണം, കീർത്തനം, ദർശനം, സ്പർശനം എന്നിവയിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ സർവ്വ അഭിഷ്ടങ്ങളും ലഭ്യമാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. അപ്പൊ മധുരയുടെ പ്രാധാന്യത്തെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ. മധുരയുടെ പ്രാധാന്യം എന്താ പറയുന്നത്? മധുര എന്ന് പറയുന്നത് മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോ വളരെ പ്രധാനപ്പെട്ടതാണ്. അറിയാം നമുക്ക് എന്തുകൊണ്ടാണ് മധുര പ്രാധാന്യം വരുന്നത്. ഉപദേശാമൃതത്തിൽ പറയുന്നില്ല നമ്മള് മധുരയുടെ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ മറന്നോ? മധുര ഭഗവാൻ എവിടെ ജനിച്ചത്? മധുരയിൽ. മധുരയില്. ഭഗവാന്റെ ജന്മം ഹേതു ആയതുകൊണ്ട് വൈകുണ്ഠത്തെക്കാൾ പ്രധാനമാണ്, പ്രിയപ്പെട്ടതാണ് മധുര. പഠിച്ചിട്ടുണ്ടോ ഉപദേശാമൃതം? ഉപദേശാമൃതത്തിൽ എത്രാമത്തെ ഉപദേശമായിരുന്നത്? 9ാമത്തെ അല്ലെ? 9ാമത്തെ ആണോ? ആണല്ലേ? ആണെന്നാണ് ഓർമ്മ. 9ാമത്തെ ഉപദേശത്തിലല്ലേ പറയുന്നത് അത്? ആർക്കും ഓർമ്മയില്ല ഇതൊന്നും. ഇത്രയും പറയുന്നത് 9ാമത്തെ ഉപദേശത്തിൽ പറയുന്നുണ്ട്. 9ാമത്തെ ഉപദേശത്തിൽ പറയുന്നതാണ് അല്ലെ? മധുര എന്ന് പറയുന്നത് ഭഗവാന്റെ ജനനഹേതുവായിട്ടുണ്ടെങ്കിൽ പ്രിയം മധുര. ഭഗവാന് വൈകുണ്ഠത്തേക്കാൾ പ്രിയം മധുരാണ്. ഇത് ഇങ്ങോട്ട് പോകാനാണ് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മധുര പ്രിയപ്പെട്ടതാണ്. ആ മധുര പ്രദേശത്ത് മധുരയില് നമുക്ക് താമസിക്കുകയാണെങ്കിൽ എങ്ങനെയാ പറയുന്നത്? 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശം കൊണ്ട് ലഭിക്കും. മധുരയെ കുറിച്ചുള്ള ശ്രവണം, സ്മരണം, കീർത്തനം, ദർശനം, സ്പർശനം എന്നിവയിൽ ഏതെങ്കിലും ഒന്നുണ്ടായിട്ടുണ്ടെങ്കിലോ എല്ലാ അഭിഷ്ടങ്ങളും ലഭ്യമാകുമെന്ന് എന്തിൽ പറയുന്നുണ്ട്? ബ്രഹ്മാണ്ഡ പുരാണത്തിലും പറയുന്നുണ്ട്. ഇനി ഭക്തന്മാരെ സേവിക്കുക. ഭക്തന്മാരെ സേവിക്കുന്നത് കൊണ്ട് എന്താണ്? വൈഷ്ണവരെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിനെ പ്രകീർത്തിക്കുന്ന ഒരു പ്രസ്താവം പത്മപുരാണത്തിലും ഉണ്ട്. ശിവൻ പാർവതിയോട് പറയുന്നു, പ്രിയേ, ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ അതിലും ശ്രേഷ്ഠമാണ് ഭഗവാന്റെ ഭക്തന്മാരെ പൂജിക്കുക എന്നത്. ഇപ്പോ എന്താണ് ഭഗവാൻ മഹാദേവൻ പാർവതി ദേവി അടുത്ത് പറയുന്നതാണ്, പലതരത്തിലും നമുക്ക് ആരാധനയുണ്ട് അല്ലെ? അതില് ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന ഭഗവാൻ ആരാധിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിലും ശ്രേഷ്ഠമാണ് എന്ത്? ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണത്? ഭഗവാന് ഭക്തന്മാർ പ്രിയമായതുകൊണ്ട്. കാരണം ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിൽ. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത് ഭഗവാൻ അല്ലെ? അപ്പൊ ഭഗവാന് നമ്മള് ഭഗവാന്റെ ഭക്തന്മാരെ സേവിച്ചു കഴിഞ്ഞാലാണ് ഭഗവാൻ എന്ത് കിട്ടുന്നത്? ഭഗവാന് സന്തോഷം കിട്ടുന്നത്. ഭഗവാൻ എപ്പോഴെന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാൻ സേവനം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ഭക്തന്മാരുടെ ആജ്ഞാപിക്കാനല്ല, ഭക്തന്മാരുടെ ആജ്ഞകളെ അനുസരിക്കാനാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും പ്രിയം ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിനാണ്. അതുകൊണ്ട് ഇവിടെ പറയുന്നത് ഭഗവാനെ സേവിക്കുന്നതിനേക്കാളും ആരാധിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠം എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ പൂജിക്കുക എന്നുള്ളതാണ്. ഒരു പ്രസ്താവം ശ്രീമദ് ഭാഗവതത്തില് 3-ാം സ്കന്ധം 7-ാം അധ്യായം 19-ലും കാണുന്നുണ്ട്. ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദ സേവനം സാധിക്കാമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും ശക്തമാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തില് പറയുന്ന ഒരു പ്രസ്താവമാണ് പറയുന്നത്, ഭക്തന്മാരുടെ ദാസനായി തീരാനാണ് ആഗ്രഹിക്കുന്നത്. അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദ സേവനം സാധിക്കും. ഭഗവാന്റെ പാദസേവനം ചെയ്യാനായിട്ട് സാധിക്കും. കഷ്ടത നിറഞ്ഞ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം എന്ത് സാധിക്കും?
ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. അപ്പൊ ഭഗവാനെ സേവിക്കുന്നതിനേക്കാളും ഭഗവാന് പ്രിയം എന്താണ്? ഭക്തന്മാരുടെ സേവനമാണ്. സ്കന്ദപുരാണത്തിലും ഇതേപോലെ ഒരു പ്രസ്താവമുണ്ട്. ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവയുടെ രൂപത്തിൽ ശരീരം മുഴുവൻ തിലകമണിഞ്ഞ, ശിരസിൽ തുളസീദളം ചൂടി ശരീരമാകെ ഗോപീചന്ദനം പൂശി നടക്കുന്നവരുടെ ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുന്ന ആ ആൾ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകും. എന്താ പറഞ്ഞത്? ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവയുടെ രൂപത്തിൽ നമുക്ക് ശംഖ്, ചക്രം, ഗദ, പത്മം ശംഖിന്റെ രൂപത്തിലോ ചക്രത്തിന്റെ ഷേപ്പിലോ ഗദയുടെ ഷേപ്പിലോ പത്മത്തിന്റെ ഷേപ്പിലോ ഏത് രൂപത്തിലും ശരീരം മുഴുവൻ തിലകമണിയ, പിന്നെ ശിരസില് തുളസീദളം ചൂടി ശരീരമാകെ ഗോപീചന്ദനം പൂശി നടക്കുന്ന വ്യക്തിയുടെ ദർശനം ഒരു തവണയെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകാൻ സാധിക്കുമെന്ന് സ്കന്ദപുരാണത്തിലും പറയുന്നുണ്ട്. ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന്റെ ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകും. തീർച്ച ഇത്തരം ഒരു ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കുന്നു. അപ്പോൾ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം നൽകുന്ന ഫലം എന്തായിരിക്കുമെന്ന് പറയണമെന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഒന്നാം സ്കന്ധം 9-ാം അധ്യായം 33-ാം ശ്ലോകത്തില് ഒരു ഭഗവാന്റെ ഭക്തനെ ദർശിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കാതെ തന്നെ ഭഗവാന്റെ ഭക്തനെ കാണ, സ്പർശിക്കുക, അല്ലെങ്കിൽ ഇരിപ്പിടം കൊടുക്കുക, അത് ചെയ്താൽ തന്നെ നമുക്ക് എന്താണ്? സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ പിന്നെ ഒരു ഭക്തന്റെ സ്മരണം പോലും കുടുംബസഹിതം പൂർത്തീകരിക്കും. അപ്പൊ പിന്നെ ഒരു ഭക്തനെ നേരിട്ട് പരിചരിച്ചാലുള്ള ഫലം നമുക്ക് ഊഹിക്കാവുന്നതാണല്ലേ. അത്രയും വിശേഷപ്പെട്ടത് ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ഭഗവാന്റെ ഭക്തന്മാരുടെ സേവനം. ആദി പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, പാർത്ഥ, എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല, എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഞാൻ ഭഗവാന്റെ ഭക്തനാണെന്ന് പറയുന്നവൻ ആരല്ല? ഭക്തനല്ല എന്നാ പറയുന്നത്. ആരാണ്? ഭഗവാന്റെ ഭക്തനാണ് ഞാൻ എന്ന് അവകാശപ്പെടുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. ദാസാന്ന് പറയുന്നത്. ഭഗവാന്റെ ദാസന്റെ ദാസനാണ് ഞാൻ എന്നാണ് എപ്പോഴും പറയുന്നത്. അങ്ങനെ പറയാനാണ് ആർക്ക് ഇഷ്ടം? പറയുന്നത് കേൾക്കാനാണ് ഭഗവാൻ ഇഷ്ടം. പരമാത്മാവിനെ ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല. അദ്ദേഹത്തെ സമീപിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഭക്തന്മാരിലൂടെയാണ്. അതിനാൽ വൈഷ്ണവ സമ്പ്രദായത്തിൽ ആദ്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഭഗവത് ഭക്തനെ ആത്മീയ ആചാര്യനായി കണ്ടെത്തി അദ്ദേഹത്തിനെ സേവിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭഗവാൻ എപ്പോഴും ഇഷ്ടം എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതാണെന്ന് പറഞ്ഞു അല്ലെ. അതുകൊണ്ട് നമുക്ക് നേരിട്ട് ഭഗവാനെ എന്ത് ചെയ്യാൻ സാധിക്കില്ല? സമീപിക്കാൻ സാധിക്കില്ല. അതിനാണ് നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരെ സമീപിക്കുന്നത്. അങ്ങനെ ഒരു ഭക്തനെ നമ്മൾ ആത്മീയ ആചാര്യനായി കണ്ടെത്തി അദ്ദേഹത്തെ സേവിച്ച് അദ്ദേഹത്തിലൂടെയാണ് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കുന്നത്? ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അവനവന്റെ നിലയ്ക്കൊത്തുള്ള ഭഗവത് സേവനം. ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും അവരുടെ സാമ്പത്തിക നിലയ്ക്കനുസരണമായി ചെയ്തിരിക്കണമെന്ന് പത്മപുരാണം പറയുന്നു. ഏത് തരത്തിലായാലും ഭഗവാനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഉത്സവങ്ങളും എല്ലാം ചെയ്തിരിക്കണം. അപ്പോ നമ്മൾ ഓരോരുത്തരുടെയും അവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ചായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും ചെയ്യേണ്ടത്. പക്ഷെ എന്താണ്? ഏത് തരത്തിലായാലും നമ്മൾ അത് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. ഉത്സവങ്ങളായാലും ചടങ്ങുകളായാലും ചെയ്യണം. പക്ഷെ അത് ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും സാമ്പത്തിക നിലയ്ക്ക് അനുസരിച്ചായിരിക്കണം എന്ന് മാത്രം. പിന്നെ കാർത്തിക മാസത്തിലെ ഭക്തി സേവനം. ഇവിടെ പറഞ്ഞ അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാർത്തിക മാസത്തിലെ ഒക്ടോബർ നവംബർ മാസത്തിലെ വ്രതമാണ്. വൃന്ദാവനത്തിന്റെ ഊർജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്ന എന്നതാണ്. അപ്പൊ ഈ മാസത്തിലാണ് നമ്മൾ കാർത്തിക മാസത്തിലാണ് ഭഗവാനെ എങ്ങനെ ആരാധിക്കുന്നത്? ദാമോദര രൂപത്തിൽ ആരാധിക്കുന്നത്. കൃഷ്ണനെ യശോദ കയറുകൊണ്ട് ഉരുളിൽ കെട്ടിയിട്ടതിൽ നിന്നാണ് ദാമോദര സങ്കല്പം തുടങ്ങുന്നത്. ഭക്തന്മാർക്ക് ഭഗവാൻ ദാമോദരൻ എന്ന പോലെ പ്രിയപ്പെട്ടവരാണ് ദാമോദര മാസം അഥവാ കാർത്തിക മാസം. അപ്പൊ ദാമോദരൻ എന്ന് പറഞ്ഞ പേര് വരാൻ കാരണം എന്താണ്? ദാമം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു കയറ് അല്ലെ. ഉദരത്തില് കയറ് കൊണ്ട് ആര് കെട്ടാണ്? യശോദാമ്മ കെട്ടാണ്. അങ്ങനെയാണ് ദാമോദരൻ എന്നൊരു പേര് വരുന്നത്. ഭക്തന്മാർക്ക് ദാമോദരൻ, ഭഗവാന്റെ ദാമോദര രൂപം എത്രയും പ്രിയപ്പെട്ടതാണോ അത്രത്തോളം പ്രിയപ്പെട്ടത് തന്നെയാണ് എന്ത്? ദാമോദര മാസം. ഭഗവാന് പ്രിയപ്പെട്ടതെല്ലാം ആർക്കും പ്രിയപ്പെട്ടതാണ്? ഭക്തന്മാർക്കും പ്രിയപ്പെട്ടതാണ്.
പത്മപുരാണം പറയുന്നു, ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകുന്നു. എന്നാൽ മധുര പോലെയുള്ള പുണ്യഭൂമിയിൽ വച്ച് ഭക്തിയുടെ സേവനവും നടത്തി കഴിയുമ്പോൾ പിന്നീട് ഭക്തന്മാർ ഭക്തിയുടെ സേവനം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ ഭക്തന്മാർക്ക് എന്ത് ചെല്ലും? മുക്തിയും കിട്ടും, ഭൗതിക സുഖങ്ങളും നൽകും. പക്ഷെ എപ്പോഴാണോ മധുര പോലുള്ള പുണ്യസ്ഥലങ്ങളിലൊക്കെ താമസിച്ച് ഭക്തിയുടെ സേവനം നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ എന്ത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ? ഭക്തിയുടെ സേവനം മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനം ഗൗരവമായി കണക്കാക്കാത്തവർക്കാണ് ഭഗവാൻ കണക്കാക്കാത്തവർക്ക് ഭഗവാൻ അത് നൽകിയില്ലെന്ന് സാരം. മറിച്ചുള്ളവരും കാർത്തിക മാസത്തിൽ മഥുരാ മണ്ഡലത്തിൽ വെച്ച് നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തി സേവനം നടത്തിയാൽ ഭഗവാൻ അവർക്ക് തന്നെ വ്യക്തിപരമായി സേവിക്കാൻ അനുഗ്രഹം നൽകുമെന്ന് തീർച്ചയാണ്. അപ്പൊ ഭക്തിയുടെ സേവനം ഗൗരവമായിട്ട് കണക്കാക്കാത്തവർക്ക് ഭഗവാൻ എന്ത് നൽകുന്നില്ല? ഭക്തിയുടെ സേവനം നൽകില്ല. ഭക്തിയുടെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഗൗരവമായിട്ടത് കണക്കിലെടുക്കുന്നവർക്ക് മാത്രമേ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം ഭഗവാൻ കൊടുക്കുന്നുള്ളൂ. മറിച്ചുള്ളവർക്കത് കിട്ടുന്നില്ല. കാർത്തിക മാസത്തിൽ മഥുരാ മണ്ഡലത്തിൽ വെച്ച് നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തി സേവനം നടത്തിയാൽ ഭഗവാൻ അവർക്ക് തന്നെ വ്യക്തിപരമായി സേവിക്കാൻ അനുഗ്രഹം നൽകുമെന്ന് തീർച്ചയാണ്. കാർത്തിക മാസത്തില് മധുരയിൽ വെച്ചിട്ട് നമ്മുടെ പറഞ്ഞിരിക്കുന്ന നിയാമക തത്വങ്ങളൊക്കെ ഉണ്ട് അല്ലെ, കുറെ ആ തത്വങ്ങൾ അനുസരിച്ച് ഭഗവാന്റെ സേവനം നടത്താൻ, ഭക്തി സേവനം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭഗവാനെ സേവിക്കാനായിട്ടുള്ള അവസരം ഭഗവാൻ നൽകുമെന്ന് പറയാണ്. അത്ര വിശേഷപ്പെട്ടതാണ് എന്ത്? കാർത്തിക മാസത്തിലെ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതും എവിടെ വെച്ചിട്ട്? മധുരയിൽ വെച്ചിട്ട്. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങള്, ഭഗവാന്റെ തിരുവവതാരത്തെ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങളുടെ പ്രാധാന്യത്തെ കുറിച്ച് ഭവിഷ്യപുരാണം പറയുന്നു. ഭഗവാൻ ജനാർദ്ദനൻ അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശി മദന ഞങ്ങൾ പരിപൂർണമായും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോട് കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ ഭഗവാനോട് പറയാണ്, ദേവകി മാതാവ് അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരും. കാരണം ഭഗവാന്റെ അവതരിച്ച ആ ദിവസം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിച്ചവരാണ്. സകലവിധ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ആ ഉത്സവാഘോഷങ്ങൾ ഇത് മുഴുവനും ഭഗവാന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാടുന്ന ഉത്സവങ്ങളെല്ലാം ആഘോഷങ്ങളാക്കാണ് ആര്? ഭഗവാന്റെ ഭക്തന്മാര്. ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? ഭക്തന്മാരുടെ ലക്ഷ്യം. ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരമാണെന്നതിന് തെളിവാണ് ഭവിഷ്യപുരാണത്തിലെ ഈ പ്രസ്താവം. പിന്നെ അടുത്ത് ഭക്തിപൂർവ്വമുള്ള മൂർത്തി ആരാധന. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനമാണ് മുക്തി. മുക്തി ലഭിച്ചവന് ഭൗതിക ലോകത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. നിർവ്യക്തികവാദികൾ ആഗ്രഹിക്കുന്നത് ആത്മീയ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കാനാണ്. അതായത് വ്യക്തിഗതാസ്തിത്വം അവസാനിപ്പിക്കാൻ എന്നാൽ ഒരുവൻ സാധാരണ നില കൈവരിക്കലിന്റെ തുടക്കം മാത്രമാണ് മുക്തി എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഇപ്പൊ മുക്തി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വരുന്നില്ല? വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല, മുക്തി കിട്ടിക്കഴിഞ്ഞാൽ. നിർവ്യക്തികവാദികൾ എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ ആ പ്രകാശത്തില് ആത്മീയ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കാനാണ് നിർവ്യക്തികവാദികള് അവരാഗ്രഹിക്കുന്നത്. വ്യക്തിഗത അസ്തിത്വം അവസാനിപ്പിക്കാൻ എന്നാൽ ഒരുവൻ സാധാരണ നില കൈവരിക്കലിന്റെ തുടക്കം മാത്രമാണ് മുക്തി എന്ന് ശ്രീമദ് ഭാഗവതം. അപ്പൊ മുക്തി എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫസ്റ്റത്തെ സ്റ്റെപ്പാന്ന് പറയാം. വ്യക്തിഗത അസ്തിത്വം അവസാനിപ്പിക്കാൻ എന്നാൽ ഒരു സാധാരണ നില, ഒരുവന്റെ സാധാരണ നില കൈവരിക്കലിന്റെ തുടക്കം മാത്രമാണ് എന്ത്? മുക്തി. നമ്മൾ പറഞ്ഞ ഒരു ഭക്തൻ എന്തുപോലും ആഗ്രഹിക്കുന്നില്ല, മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക ലോകത്തു നിന്ന് മോചനാണ് നമുക്ക് പറയുന്ന മുക്തി എന്ന് പറയുന്നത്. ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ സാധിക്കും. പക്ഷെ ഭക്തൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഭഗവാന്റെ സേവനമാണ് ആഗ്രഹിക്കുന്നത്. ഭഗവാനെ ശുശ്രൂഷിക്കുക, സേവിക്കുക എന്നുള്ളതാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. മുക്തി പോലും ആരാഗ്രഹിക്കുന്നില്ല? ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. അത് മുക്തി എന്ന് പറയുന്നത് എന്താണ്? ഒരുവന്റെ സാധാരണ നില കൈവരിക്കലിന്റെ തുടക്കം മാത്രമാണ് മുക്തി. അതായത് നമുക്കറിയാം നമ്മുടെ മൂലസ്വരൂപം ഭഗവാനാണ്, ഭഗവാന്റെ സേവനമാണ് നമുക്കറിയാം. പക്ഷെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോൾ നമ്മളത് മറന്നുപോയി. മുക്തി കിട്ടുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാകാണ്? നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. നമ്മൾ ആരാണെന്നും നമ്മുടെ ലക്ഷ്യം എന്താണെന്നും നമുക്ക് ഭഗവാനും തമ്മിലുള്ള കണക്ഷൻ എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് അവന്റെ ആ സാധാരണ നില മനസ്സിലാക്കാനായിട്ട് ഉള്ള ഒരു തുടക്കം, അത് മാത്രമാണ് എന്ത്? മുക്തി എന്ന് പറയുന്നത്.
എല്ലാ ജീവാത്മാക്കളുടെയും സാധാരണ നില എന്ന് പറയുന്നത് ഭക്തിരസ സേവനത്തിൽ മുഴുകലാണ്. ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് മാത്രം സംതൃപ്തനാണ് ഭക്തൻ എന്ന് ആദി പുരാണം പറയുന്നു. ഭൗതികമായ ബദ്ധജീവിതത്തിൽ നിന്നുള്ള വിമോചനത്തിന് അയാൾ ആഗ്രഹിക്കുന്നില്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഭക്തി ഉപാസനയിൽ ഏർപ്പെടുന്നവർക്ക് ഭക്തി ഉപാസനയിൽ ഏർപ്പെടുന്നവർ ആരും ജീവിതത്തിന്റെ ഭൗതിക അവസ്ഥയിലല്ല അങ്ങനെയാണെന്ന് തോന്നുമെങ്കിലും ഇപ്പോ ഒരു ജീവാത്മാക്കളുടെയും സാധാരണ നില എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുടെ സേവനത്തിൽ മുഴുക എന്നുള്ളതാണ്. സാധാരണ നില എന്ന് പറയുന്നത് എന്താണ്? തന്റെ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കുക, ഭക്തിയുടെ സേവനം ചെയ്യുക എന്നുള്ളതാണ് സാധാരണ നില. അങ്ങനെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് മാത്രം സംതൃപ്തനാണ് ആര്? ഭക്തൻ എന്ന് ആദിപുരാണത്തില് പറയുന്നുണ്ട്. അയാൾ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? ഭൗതികമായ ബദ്ധജീവിതത്തിലുള്ള വിമോചനത്തിന് അയാൾ ആഗ്രഹിക്കുന്നില്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഭക്തി ഉപാസനയിൽ ഏർപ്പെടുന്നവർ ആരും ജീവിതത്തിന്റെ ഭൗതിക അവസ്ഥയിലല്ല. അപ്പൊ ഭക്തി ഉപാസനയിൽ ഏർപ്പെടുന്നവർ ഒരിക്കലും എന്തിലല്ല? അവരാരും ഭൗതികമായിട്ടുള്ള അവസ്ഥയിലല്ല നിൽക്കുന്നത്. നമുക്ക് തോന്നാം അവർ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, നമുക്ക് തോന്നാം. പക്ഷെ അവരെങ്ങനെയായിരിക്കും? ആ ഭക്തി ഉപാസനയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവര് മുക്താവസ്ഥയിൽ തന്നെയായിരിക്കും. അവരും ആരും എന്തിലും നമുക്കല്ല, ഭൗതികമായ അവസ്ഥയിലല്ല. നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും അവരങ്ങനെയല്ല. അതായത് ഇപ്പൊ ആചാര്യന്മാര്, ഇപ്പൊ നമ്മൾക്ക് തോന്നും നമ്മളെ പോലെ തന്നെ അവര് എന്താണ്, അവരിങ്ങനെ നടക്കുന്നുണ്ട്, അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് തോന്നും അവരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ അവരാരാണ്? അവർ ആചാര്യന്മാരാണ്. നമ്മുടെ കാഴ്ചപ്പാടിലാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. പക്ഷെ അവരൊരിക്കലും എന്തിലല്ല? അവര് ഭൗതികമായ അവസ്ഥയിലല്ല. അങ്ങനെ നമുക്ക് തോന്നുന്നു മാത്രമുള്ളത്. ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. വേദം എന്ന പദത്തിന്റെ അർത്ഥം സഞ്ചിത ജ്ഞാനം എന്നാണ്. സഞ്ചിത ജ്ഞാനം എന്നാണ് വേദം എന്ന പദത്തിന്റെ അർത്ഥം. മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനം മുഴുവൻ ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. മാനവശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യം, യുദ്ധവിജ്ഞാനീയം തുടങ്ങി ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും വേദം കൈകാര്യം ചെയ്യുന്നുണ്ട്. ആത്മവിജ്ഞാനത്തിന്റെ കാര്യം സമ്പൂർണമായി വിശദീകരിച്ചിരിക്കുന്നു. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു കൽപ്പവൃക്ഷത്തിന്റെ വൈദിക കൽപ്പവൃക്ഷമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? നമുക്ക് എല്ലാ ഭാഗങ്ങളും ഒരുപോലെ ഉപയോഗിക്കാന്നാണല്ലോ, ഒന്നും കളയാനില്ല അതില്. അതാണ് പറഞ്ഞത്. അതിന്റെ പരിപക്വമായിട്ടുള്ള ഫലമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞത്. അപ്പൊ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ ഭാഗവത പാരായണം, കാരണം ഭഗവാനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, ഭഗവാന്റെ ലീലകളാണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയും പ്രാധാന്യമുള്ളതാണ് എന്ത്? ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ വിജ്ഞാനം എന്തിനുണ്ട്? ഭാഗവതത്തിലുണ്ട്. അതില് മാനവശാസ്ത്രത്തെ കുറിച്ചും രാഷ്ട്രതന്ത്രത്തെ കുറിച്ചും വൈദ്യജ്ഞാനം, യുദ്ധവിജ്ഞാനീയം എല്ലാ മേഖലകളും കൈകാര്യം ചെയ്തു പോകുന്നുണ്ട് എന്തില്? ശ്രീമദ് ഭാഗവതത്തില്. ഫലദായിത്വമാണ് വൃക്ഷത്തിന് ആദരവ് നേടിക്കൊടുക്കുന്നത്. പഴങ്ങളുടെ രാജാവായ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് മാവ് വിലപ്പെട്ട വൃക്ഷമായി കണക്കാക്കപ്പെടുന്നത്. മാമ്പഴം ആ വൃക്ഷത്തിന്റെ മഹത്തായ സമ്മാനമാണ്. വേദവൃക്ഷത്തിന്റെ പരിപക്വ ഫലമാണ് ശ്രീമദ് ഭാഗവതം. പഴുത്ത കായ്കൾ ആദ്യം തത്തയുടെ ചുണ്ടുകൾ സ്പർശിച്ചാൽ അത് കൂടുതൽ സ്വാദിഷ്ടമാകും. അതുപോലെ ശുകദേവ ഗോസ്വാമിയുടെ സർവാതിശയായ മുഖത്ത് നിന്ന് നിർഗളിച്ചതാകിയാൽ ഭാഗവതം കൂടുതൽ ആസ്വാദകമായി. അപ്പൊ നമുക്കറിയാലേ, തത്ത കൊത്തിയ പഴങ്ങൾക്ക് എന്ത് കൂടുതലാണ്? മധുരം കൂടുതലാണ്. കാരണം മധുരമുള്ള പഴങ്ങളെ ആര് കൊത്തുള്ളൂ? തത്ത കൊത്തുള്ളൂ. അതേപോലെ തന്നെയാണ് ശുകദേവ ഗോസ്വാമി. ശുഗർ തത്ത. ശുഗർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരുടെയാണ്? രാധാറാണിയുടെ തത്തയുടെ പേരാണ് ശുഗർ. ആ ശുഗർ തത്തയാണ് ആരായിട്ട് വരുന്നത്? ശുകദേവ ഗോസ്വാമിയായിട്ട് വരുന്നത്. ആ ശുഗദേവ ഗോസ്വാമിയുടെ മുഖത്തു നിന്ന് നിർഗളിച്ചത് കൊണ്ട് ഭാഗവതം കൂടുതൽ ആസ്വാദികരമായിട്ട് മാറാണ് ചെയ്യുന്നത്. ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കപ്പെടേണ്ടത്. പഴുത്ത കായ്കൾ മുകളിലത്തെ ശിഖരത്തിൽ നിന്നും താഴത്തെ ശിഖരത്തിലേക്ക് ഇരിക്കുന്നവരിലേക്ക് പകർന്നു ഭൂമിയിലെത്തിയാൽ അത് പൊട്ടുകയില്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ കാര്യവും ഇതുപോലെയാണ്. പരമ്പരയിലൂടെ അഥവാ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വരുമ്പോൾ അത് തകരുന്നില്ല. അതീന്ദ്രിയ ജ്ഞാനം നേടേണ്ടത് ശിഷ്യ പരമ്പര സമ്പ്രദായത്തിലൂടെയാവണം എന്ന് ഭഗവത്ഗീത പറയുന്നു. ഇത്തരം വിജ്ഞാനം ശാസ്ത്രജ്ഞാനമുള്ള അധികാരികളിൽ നിന്ന് ശിഷ്യ പരമ്പരാക്രമത്തിൽ നിന്നും നേടിയാലേ നേരെയാകൂ. ഒരിക്കലും നമ്മള്
എന്ത് പാടില്ല? മുറിയാത്ത ഗുരുശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭാഗവതം സ്വീകരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അതിന് ഉദാഹരണം പറയുന്ന ഒരു പഴുത്ത പഴം മരത്തിൽ നിന്ന് പൊട്ടിച്ച് നേരെ താഴ്ത്തിട്ട് അത് കേടായി പോകും. പക്ഷെ ഓരോരുത്തരിലൂടെ കൈമാറി കൈമാറി വരുമ്പോ അതെന്താണ്? അത് പൊട്ടാതെ ആ മരത്തിൽ നിൽക്കുന്ന പോലെ തന്നെ നമുക്കത് കിട്ടും. അപ്പൊ അങ്ങനെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ പരമ്പരയിലൂടെ നമ്മൾ ശാസ്ത്രങ്ങൾ കൈമാറേണ്ടത്. അങ്ങനെ കൈമാറുമ്പോ നമുക്കത് എന്താണ്? ശരിയായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനും അത് സാധിക്കും. ഇത്തരം വിജ്ഞാനം, ശാസ്ത്ര വിജ്ഞാനമുള്ള അധികാരികളിൽ നിന്ന് ശിഷ്യ പരമ്പരാക്രമത്തിൽ നേടിയാലാണത് നേരെയാകുന്നത്. അല്ലാത്തവരിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങളൊന്നും മനസ്സിലാക്കാനൊന്നും പാടില്ല. ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്ത് നിന്ന് വേണം ഭാഗവതം പഠിക്കാൻ എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഭാഗവതം എന്നാൽ ഭഗവാനുമായി ബന്ധപ്പെട്ടതെന്നർത്ഥം. അതുകൊണ്ട് ഭക്തനെ ചിലപ്പോൾ ഭാഗവതം എന്ന് പറയാറുണ്ട്. ഭഗവാനിൽ ഭക്തിയുടെ സേവനവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥത്തിനും ഭാഗവതം എന്നാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ ഭാഗവതം എന്ന ആളിൽ നിന്ന് തന്നെ അത് പഠിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുക. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്താണ്? ഭാഗവതം പഠിക്കേണ്ടത് ആരിൽ നിന്നായിരിക്കണം? ഒരു ഭാഗവതനിൽ നിന്നായിരിക്കണം. അതായത് ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന്. അങ്ങനെയുള്ളവരിൽ നിന്നുണ്ട് അവരുടെ മുഖത്തു നിന്ന് വേണം നമ്മൾ എന്ത് മനസ്സിലാക്കാനായിട്ട്? ഭാഗവതം മനസ്സിലാക്കാനായിട്ട്. ഭക്തിയുടെ സേവനവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥത്തിന് നമുക്ക് എന്ത് പറയാം? ഭാഗവതം എന്ന് പറയാനായിട്ട് സാധിക്കും. അത് എന്റെ യഥാർത്ഥ രുചി നമുക്ക് ആസ്വദിക്കണമെങ്കിൽ എങ്ങനെയുള്ള വ്യക്തിയിൽ നിന്നായിരിക്കണം അത് ശ്രവിക്കേണ്ടത്? ഒരു ഭാഗവതനിൽ നിന്നായിരിക്കണം നമ്മളത് ശ്രവിക്കേണ്ടത്. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ മുക്തനാണ് താനെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമേ താൻ വലിയ ഭക്തനായി തീർന്നുള്ളൂ എന്ന് ശുകദേവ ഗോസ്വാമി തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിനാൽ കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്നയാൾ ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരികളായ ഭക്തന്മാരുമായുള്ള സംവാദത്തിലൂടെ വേണം ഗ്രഹിക്കാൻ. ഇപ്പൊ ശുകദേവ ഗോസ്വാമി 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിൽ കിടന്നത് അല്ലെ, ഭാഗവതം കേട്ടുകൊണ്ട്. അപ്പൊ അന്ന് മുക്താത്മാവായിട്ടാണ് ജന്മം എടുക്കുന്നത് തന്നെ. എന്നിട്ടും എന്ത് ചെയ്തു? ഭാഗവതം മനസ്സിലാക്കിയതിന് ശേഷമാണ് എന്ത് സാധിച്ചത്? കൃഷ്ണാവബോധത്തില് പുരോഗതി നേടാനായിട്ട് അതായത് ഭക്തനായിട്ട് തീർന്നുള്ളൂ എന്ന് ആര് പറയുന്നുണ്ട്? ശുകദേവ ഗോസ്വാമി പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധത്തില് പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്നവർ എന്ത് വേണം? ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്കതായ അധികാരികളിൽ നിന്ന് അല്ലെങ്കിൽ ഭക്തന്മാരിൽ നിന്നും ശ്രവിക്കേണ്ടതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. സൂത ഗോസ്വാമിയുടെ സാന്നിധ്യത്തിൽ നൈമിഷാരണ്യത്തിൽ കൂടിയ ശുദ്ധ ഭക്തന്മാരുടെ പരീക്ഷത്തിൽ വച്ച് ശ്രീമദ് ഭാഗവത ചർച്ചയുടെ പ്രാധാന്യം ശൗനക മുനി വിശദീകരിച്ചു. ഭക്തന്മാരുമായി ഒരു നിമിഷമെങ്കിലും ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് ആ ഒരു നിമിഷം അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. സ്വർഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായ അഥവാ മുക്തി തന്നെ ലഭിക്കാൻ പര്യാപ്തമായ ധാർമ്മിക വൃത്തികൾ പോലും ആ നിമിഷത്തിനു സമാനമല്ല. എന്ന് വെച്ചാൽ ഭാഗവതവുമായി ബന്ധപ്പെടുന്നവർ പിന്നീട് സ്വർഗമോ നിർവ്യക്തികവാദികൾ കാക്ഷിക്കുന്ന മുക്തിയോ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ശുദ്ധ ഭക്തന്മാരുമായുള്ള സമ്പർക്കം സർവ്വതരത്തിലുള്ള ഭൗതിക സുഖങ്ങളെക്കാൾ ഉപരിയായ മൂല്യവത്താണ്. സൂതഗോസ്വാമിയുടെ സാന്നിധ്യത്തില് നൈമിഷാരണ്യത്തിൽ കൂടിയ ശുദ്ധ ഭക്തന്മാരുടെ പരീക്ഷത്തിൽ വെച്ച് ശ്രീമദ് ഭാഗവത ചർച്ചയുടെ പ്രാധാന്യം ശൗനകമുനി വിശദീകരിച്ചു. നമ്മൾ അറിയാലേ, നൈമിഷാരണ്യത്തില് കുറെ ഋഷിമാരും സൂതഗോസ്വാമി ഉണ്ടായിരുന്നത്. അപ്പൊ ഭാഗവത ചർച്ചയുടെ പ്രാധാന്യത്തെ കുറിച്ച് ശൗനകമുനി വിശദീകരിച്ചു. ഭക്തന്മാരുമായി ഒരു നിമിഷമെങ്കിലും ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് ആ ഒരു നിമിഷം അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. നമുക്ക് ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംസർഗം അത് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ കിട്ടുന്ന ഒരു സെക്കൻഡ് പോലും വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വർഗ്ഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായ അഥവാ മുക്തി തന്നെ ലഭിക്കാൻ പര്യാപ്തമായ ധാർമ്മിക വൃത്തികൾ പോലും ആ നിമിഷത്തിന് സമാനമല്ല. ചിലപ്പോ സ്വർഗ്ഗലോകത്തേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യത അല്ലെങ്കിൽ മുക്തി നേടാൻ തന്നെ ലഭ്യമായിട്ടുള്ള പര്യാപ്തമായ ധാർമ്മിക വൃത്തികള് പോലും, ധാർമ്മികമായിട്ടുള്ള മുക്തി നേടാൻ സാധിക്കുന്ന ധാർമ്മികമായ പ്രവർത്തികൾ പോലും നമ്മളെ ആ നിമിഷത്തിന് സമാനമല്ല എന്ന് പറയുന്നത്. നിമിഷത്തിനാണ് ഭക്തന്മാരുമായിട്ടുള്ള ആ സത്സംഗത്തിന്, ആ കൂട്ടായ്മയ്ക്ക് ഇതെല്ലാം സമാനമല്ല. എന്ന് വെച്ചാൽ ഭാഗവതവുമായി ബന്ധപ്പെടുന്നവർ പിന്നീട് സ്വർഗമോ നിർവ്യക്തികവാദികൾ കാക്ഷിക്കുന്ന മുക്തിയോ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ശുദ്ധഭക്തന്മാരുമായുള്ള സംസർഗം സർവ്വതരത്തിലുള്ള ഭൗതിക സുഖങ്ങളെക്കാളും ഉപരിയായ മൂല്യവത്താണ്. അപ്പൊ ഭാഗവതമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് സ്വർഗവും വേണ്ട,
പിന്നെ അതുപോലെ തന്നെ അങ്ങനെ മുക്തിയും അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കവും സർവ്വതരത്തിലുള്ള ഭൗതിക സുഖങ്ങളെക്കാളും ഉപരിയും ആയിട്ടുള്ളതും മൂല്യവത്തുമായിട്ടുള്ളതാണ് എന്ത്? ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സംസർഗം. ഭഗവാന്റെ തിരുനാമം ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിടുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച്, തിരുനാമം ഉരുവിടൽ പ്രാധാന്യത്തെ കുറിച്ച് ഭാഗവതത്തിൽ 2-ാം സ്കന്ധം 1-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ സുഖദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് ഇങ്ങനെ പറയുന്നു: രാജൻ, പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ തൽപരനാകുന്നെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുന്നു എന്നാണ്. ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്കും യോഗസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കുമെല്ലാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയാണ്. മന്ത്രം ഉരുവിടുന്നതിന്റെ പ്രാധാന്യം സുഖദേവ ഗോസ്വാമി പറയുന്നുണ്ട് പരീക്ഷത്തിനോട്. പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അയാൾ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയെന്നാണ്. നമ്മളിപ്പോ പറഞ്ഞു ചെയ്യാതെ സ്വന്തം ഇഷ്ടത്തിന് തന്നെ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അയാൾ എന്തിലെത്തി? സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ആ ഉന്നത ശ്രേണിയിൽ എത്തി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്കും യോഗസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കുമെല്ലാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് നേടാൻ സാധിക്കും. അപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് മുക്തിവാദികൾക്കും യോഗസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗസിദ്ധികൾക്കും സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ എന്തുകൊണ്ട് നേടാൻ സാധിക്കും? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് തന്നെ നേടാൻ സാധിക്കും. അപ്പൊ മഹാമന്ത്രം ജപിക്കുന്നതിന്റെ ഗുണങ്ങളാണ് പറയുന്നത് ഇവിടെ. എന്താ പറയുന്നത്? ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാന് വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്കും പിന്നെ യോഗസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കും സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് നേടാനായിട്ട് സാധിക്കും. നിർണീതം, അതായത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് എന്നാണ് ശുകദേവ ഗോസ്വാമി ഉപയോഗിക്കുന്ന പദം. ശുകദേവൻ മുക്താത്മാവാണ്. നിഗമനാത്മകമല്ലാത്തതൊന്നും അദ്ദേഹം അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് അചഞ്ചലമായ ദൃഢവ്രതത്തോടെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്ന ഘട്ടത്തിലെത്തി ഇരിക്കുന്നയാളെ ഫലകാംക്ഷയോടുള്ള പ്രവർത്തനങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും യോഗ സാധനങ്ങളുടെയും പരീക്ഷണങ്ങളിൽ വിജയം വരിച്ചവനായി കണക്കാക്കാമെന്ന നിഗമനത്തിൽ ശുകദേവ ഗോസ്വാമി എത്തിച്ചേർന്നത്. ശുകദേവ ഗോസ്വാമി ആരാണ്? മുക്താത്മാവാണ്. മാത്രമല്ല അദ്ദേഹം എന്താണ്? നിഗമനാത്മകമല്ലാത്തതൊന്നും നിഗമനത്തിലൂടെ മാത്രമാണ് അല്ലാതെ അദ്ദേഹം അംഗീകരിക്കുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് പറയുന്നത്? അചഞ്ചലമായ വൃതത്തോടെ ആരാണോ ഹരികൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ആ ഘട്ടത്തിലെത്തിയിരിക്കുന്ന ആള് ഫലകാംക്ഷയോടെയുള്ള പ്രവർത്തനങ്ങളുടെയും പിന്നെ അതുപോലെ തന്നെ അഭ്യൂഹങ്ങളുടെയും യോഗാസാധനങ്ങളുടെയും പരീക്ഷണങ്ങളിൽ വിജയം വരിച്ചവനായി കണക്കാക്കാമെന്ന നിഗമനത്തിൽ ആരെത്തുന്നത്? ശുകദേവ ഗോസ്വാമി എത്തിച്ചേരുന്നത്. ആദി പുരാണത്തിൽ കൃഷ്ണന് മാതാജി ആ ശുകദേവ ഗോസ്വാമി പറഞ്ഞതൊന്നും ഒന്നുകൂടെ പറയും, മനസ്സിലായില്ല. നിർണിതം മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് ശുകദേവൻ മുക്താത്മാവാണ്. ശുകദേവൻ ഉപയോഗിക്കുന്ന പദം എന്താണ്? നിർണീതം. ഇതല്ല സ്ലൈഡ്. അതെ അതെ, മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത്. എന്നാൽ ശുകദേവൻ എന്നാണ് ശുകദേവൻ ഉപയോഗിക്കുന്ന പദം. എന്തിന്? ശുകദേവൻ മുക്താത്മാവാണ്. ശുകദേവ മഹർഷി ആരാണ്? മുക്താത്മാവാണ്. ശുകദേവ മഹർഷി മുക്താത്മാവാണ്. എവിടെയാണത്? നിഗമനാത്മകമല്ലാത്തതൊന്നും അദ്ദേഹം അംഗീകരിക്കില്ല. അദ്ദേഹം എന്താണ്? നിഗമനമല്ലാത്തതൊന്നും അദ്ദേഹം നിഗമനത്തിലൂടെ ഉറപ്പായാൽ മാത്രമേ അദ്ദേഹം അല്ലാതെ അംഗീകരിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അചഞ്ചലമായ ദൃഢവ്രതത്തോടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ഒരാളെ ഫലകാംക്ഷയോടെയുള്ള പ്രവർത്തനങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും യോഗാസാധനങ്ങളുടെയും പരീക്ഷണങ്ങളിൽ വിജയം വരിച്ചവനായി കണക്കാക്കാമെന്ന നിഗമനത്തിൽ ശുകദേവ ഗോസ്വാമി എത്തിച്ചേർന്നത്. അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്ന ഒരു വ്യക്തി അചഞ്ചലമായ ദൃഢവൃത്തത്തോടെ, അചഞ്ചലമായ ഭക്തിയുണ്ട്, ഒരിക്കലും നമുക്ക് മാറ്റം വരാത്തൊരു
ലെവലിലെത്താം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ട്. അങ്ങനെ എത്തുന്നൊരു ഭക്തി എത്തുന്നൊരു അവസ്ഥയിലെത്താം. അങ്ങനെ ഒരു ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ, അങ്ങനെ എത്തുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്ന ഒരു വ്യക്തിയെ ഫലകാംക്ഷയോടെ ഉള്ള പ്രവർത്തനങ്ങള്, പിന്നെ അഭ്യൂഹങ്ങളുടെ അല്ലെങ്കിൽ യോഗാ സാധനങ്ങളുടെ പരീക്ഷണങ്ങളിൽ വിജയം കൈവരിച്ചത്. ഇപ്പൊ ഫലകാംക്ഷയോടെ പ്രവർത്തനം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, നമുക്കൊരു ഫലം ലഭിക്കും അവിടെ. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ അഭ്യൂഹങ്ങള്, പിന്നെ യോഗാ സാധനങ്ങൾ ചെയ്യുമ്പോഴെന്താണ്, യോഗകളിലൂടെ യോഗ സിദ്ധികൾ ലഭിക്കും. ആ പരീക്ഷണത്തിൽ വിജയിക്കാന്ന് പറഞ്ഞാൽ അതിന്റെ ആ ലാസ്റ്റ് ലെവലിലെത്താം, എന്നുവെച്ചാൽ ടോപ്പിലെത്താം. കണക്കാക്കാമെന്ന നിഗമനത്തിൽ സുഖദേവ ഗോസ്വാമി എത്തിച്ചത്. അപ്പൊ അതായത് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോഴും അതിന് നമുക്ക് എന്തുണ്ടാവും, അതിനൊരു ടോപ്പ് ഫലം ഉണ്ടാവും. നമുക്ക് ഉണ്ടല്ലോ, ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനൊരു ഫലം ഉണ്ടല്ലോ നമുക്ക്. ആ ഫലത്തിൽ എത്തുന്ന എങ്ങനെയുള്ളവരാണ് പറഞ്ഞത്, അചഞ്ചലമായ ദൃഢത്തോടെ ഹരികൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്ന വ്യക്തി. അതായത് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്ക് അതിന്റെ ഏറ്റവും ബെസ്റ്റ് ഫലം നമുക്ക് ഉണ്ടാകും, ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും. ആ ഒരു ലെവലിലേക്ക് എത്താൻ സാധിക്കും ആർക്ക്, അചഞ്ചലമായ ദൃഢവൃത്തത്തോടെ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിച്ചാലും. പറഞ്ഞു വരുന്നതുള്ളൂ, ഭഗവാന്റെ നാമം ജപിച്ചാലും നമുക്ക് അതിനും എന്ത് കിട്ടും, അതേപോലെ തന്നെ നല്ല ഫലം കിട്ടുമെന്ന്. മനസ്സിലായി മാതാജിക്ക് ഇപ്പൊ? അതാണ് നിർണിതം എന്ന് പറയുന്നത് അല്ലെ? നിർണീതം എന്ന് പറയുന്നത്, അതായത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അതിന്റെ ഫലം നേരത്തെ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു എന്നായിരിക്കും അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഇതുപോലെ ജപിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മള് ഫലേച്ഛയോടെയാണോ ഹരേ കൃഷ്ണ മഹാമന്ത്രം? എനിക്ക് അവിടെ ക്ലിയർ ആവുന്നില്ല. അതെന്താ അറിയോ, ഫലേച്ഛ ആഗ്രഹിച്ചിട്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്ന ആള് ഫലേച്ഛ ആഗ്രഹിച്ചിട്ട് കർമ്മം ചെയ്താലും കുഴപ്പമില്ല എന്നാണോ മാതാജി പറയണേ? അല്ല, ഞാൻ പറയാം, ഞാൻ അതും കൂടി വായിക്കാം, അതും കൂടി വായിച്ചാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും ചിലപ്പോ. അതായത് ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്കും യോഗാസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കുമെല്ലാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ. മനസ്സിലായോ ഇപ്പൊ ഞാൻ പറഞ്ഞത്? ഈ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നുണ്ട്, ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന മുക്തിവാദികളുണ്ട്, പിന്നെ അതുപോലെ തന്നെ യോഗാസിദ്ധിയുടെ എല്ലാത്തിനും ഒരു ഫലം ഉണ്ടല്ലോ, ടോപ്പ് ഫലം നമുക്ക്. ആ ഫലം നമുക്ക് എന്തുകൊണ്ട് ലഭിക്കും? ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് നേടാവുന്നതാണ്. അതായത് നമ്മള് എന്ത് ചെയ്താലും, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്താലും, ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മി എന്ന് പറഞ്ഞാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാം. പിന്നെ ഭഗവാനിൽ വിലയം പ്രാപിക്കുന്ന മുക്തിവാദികള്, അവരും ആഗ്രഹിക്കുന്ന എന്താണ്, ഭഗവാനിൽ വിലയം പ്രാപിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ യോഗാസിദ്ധിയുടെ പരിപൂർണതയിലെത്താനായിട്ട് ശ്രമിക്കുന്നവര്, ആ ചെയ്യുന്നതിന്റെ എല്ലാത്തിന്റെ ഫലം നമുക്ക് എന്തുകൊണ്ട് ചെയ്യാൻ സാധിക്കും? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ജപം കൊണ്ട് നേടാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇത് അപ്പൊ ഈ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് ഈ മന്ത്രം കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. അതായത് മുൻകൂട്ടി, അതുകൊണ്ടാണ് അതിനെ നിർണീതം എന്ന് പറയുന്നത്. അത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് എന്നാണ് ശുകദേവ ഗോസ്വാമി അതിന് കൊടുത്തിരിക്കുക. അപ്പൊ അതായത് നമ്മള് ഈ പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ എന്തൊരു കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ, എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, നമ്മളല്ലെങ്കിൽ യോഗകൾ ചെയ്യുമ്പോ അതിന്റെ സിദ്ധികൾ കിട്ടാൻ വേണ്ടി യോഗാസിദ്ധികൾ ചെയ്യാ, ഇതൊന്നും ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ, ഇപ്പൊ എന്താ പറയാ, ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ടല്ലോ നമ്മള്, യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെയും ദാനങ്ങൾ ചെയ്യുന്നതിന്റെയും ഇതിന്റെ ഒക്കെ ഫലം നമുക്ക് എന്തുമാത്രം ചെയ്താൽ കിട്ടും എന്ന് പറഞ്ഞു. നമ്മള് ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് നേടാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഭക്തിയുടെ സേവനം ചെയ്താലും ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് നേടാൻ സാധിക്കുന്നു. ഓർമ്മയുണ്ടോ പഠിച്ചത്? അങ്ങനെ ഭഗവത്ഗീതയിൽ പറയുന്നില്ല അങ്ങനെ? അതേപോലെ തന്നെ ഇവിടെ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. യോഗ സാധന ചെയ്താലും ചെയ്യുന്നതും, പിന്നെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നതും, ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുമാത്രം ചെയ്താൽ കിട്ടും? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നു ഇവിടെ പറയുന്നു. പക്ഷെ മാതാജി, നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോ അങ്ങനെ നമ്മൾ ഫലം എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹിച്ചിട്ടും ജപിക്കാമോ? അതെ അങ്ങനെയാണോ എന്നറിയില്ല. ഫലം ആഗ്രഹിച്ചുകൊണ്ട് ജപിക്കാനല്ല പറയണത്, അത് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് തനിയെ കിട്ടും എന്നല്ലേ മാതാജി പറയണത്? ബൈ പ്രോഡക്റ്റ് ആണത്. നമ്മള് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യണം പറയണം. നമ്മള് ചെയ്യണതാണ് നാമം ജപിക്കും. നമ്മൾ അതിൽ ഫലം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ
എന്ന് മാത്രം. പക്ഷെ അത് ബൈ പ്രോഡക്റ്റ് പോലെ നമ്മൾ അറിയാതെ കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടുകയാണ് ഇവിടെ. നമുക്ക് അതിന് മുന്നത്തെ സ്ലൈഡ് ഒന്ന് കാണിക്കാമോ മാതാജി? മനസ്സിലായി. ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ചെയ്യുന്നതിന് അർത്ഥമില്ലല്ലോ. അതെ അതെ മാതാജി, ഇതിന് മുന്നത്തെ സ്ലൈഡ് ഒന്ന് കാണിക്കാമോ? അതില് എന്ത് സമ്പൂർണ്ണ ഘട്ടം എന്ന് പറഞ്ഞത്, യോഗസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കുമെല്ലാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ നേടാവുന്നതാണ്. സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ ഇതിന്റെ കണ്ടിന്യൂവേഷനാണ് അടുത്തിൽ വരുന്നത്. അതായത് ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തിൽ കിട്ടാണ്? ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് നേടാൻ സാധിക്കുന്ന പറയുന്നത്. ശരി മാതാജി. അതായത് നാമജപത്തിന്റെ ആ തിരുനാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. തിരുനാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് നമ്മളവിടെ പറഞ്ഞത്. തിരുനാമത്തിന്റെ ജപം. അതായത് നമ്മൾ ഒരാളെ കമ്പൽ ചെയ്യാതെ സ്വന്തമായിട്ട് ഒരാൾ ജപിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അയാൾ ഏത് അവസ്ഥയിലെത്തി? സമ്പൂർണ്ണ ഘട്ടത്തിലെത്തി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിപ്പോ ഒരാളോട് പറഞ്ഞു ചെയ്യിക്കാതെ സ്വന്തമായിട്ട് നാമം ജപിക്കാൻ ഒരാൾ തുടങ്ങുകയാണെങ്കിൽ അയാൾ ആ ഒരു അവസ്ഥയിലെത്തി നമുക്ക് പറയാം. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതിന്റെ ഫലം ഈ നാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നേടാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലായി. ആദി പുരാണത്തിൽ കൃഷ്ണനും ഇതേ കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അദ്ദേഹം അർജുനനോട് പറയുന്നു, എന്റെ സർവാതിശയായ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തൻ എളുപ്പത്തിൽ എന്നെ വിലക്കി വാങ്ങാം. അപ്പൊ ഭഗവാന്റെ സർവാതിശയായിട്ടുള്ള ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സദാ ജപിച്ചുകൊണ്ടിരിക്കുന്നവന് ഭഗവാനുമായിട്ട് സദാ ബന്ധപ്പെടുന്നതായിട്ട് കണക്കാക്കും. അങ്ങനെയുള്ള ഭക്തന് ഭഗവാനെ വിലക്കി മേടിക്കാനായിട്ട് സാധിക്കും. അനേക ജന്മം വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമേ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടാകൂ എന്ന് പത്മപുരാണത്തിലും പ്രസ്താവമുണ്ട്. ഭഗവാനും അദ്ദേഹത്തിന്റെ തിരുനാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ അനേകം ജന്മങ്ങളിൽ ഭഗവാനെ ആരാധിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ഏതൊരു സമയത്തും അവരുടെ ചുണ്ടുകളിൽ എന്ത് വരുന്നുള്ളൂ? ഹരേ കൃഷ്ണ മന്ത്രം വരുന്നുള്ളൂ. അല്ലാത്തവർക്ക് അത് ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്കത് ഉറപ്പ് പറയാൻ പറ്റും. കാരണം നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് എന്താണ്? അത്രയും നമ്മൾ ജന്മങ്ങള് ഭഗവാൻ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുന്നുള്ളൂ. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക, ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത് എന്ന് പത്മപുരാണത്തിലും ഈ ഒരു പ്രസ്താവനയെ കുറിച്ച് പറയുന്നുണ്ട്. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അനേകം ജന്മങ്ങളിൽ ഭഗവാനെ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ എന്ത് വരുള്ളൂ? ഈ ഹരേ കൃഷ്ണ കൃഷ്ണ എന്ന് ഉച്ചരിക്കാൻ നമുക്ക് സാധിക്കില്ല. അല്ലെങ്കിൽ കൃഷ്ണ എന്നുള്ളൊരു വാക്കു നമുക്ക് ഭഗവാന്റെ ആ നാമം, കൃഷ്ണൻ എന്ന് വെച്ചാൽ സർവാകർഷകനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവാന്റെ പേരാണല്ലേ കൃഷ്ണൻ. കൃഷ്ണ സർവാകർഷകനാണ് കൃഷ്ണൻ. ആ കൃഷ്ണൻ എന്ന് നമുക്ക് ചുണ്ടിൽ വരണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം? അത്രയും ജന്മങ്ങൾ നമ്മൾ ആ ഭഗവാനെ ആരാധിച്ചിട്ടുണ്ട്, ഭഗവാനോട് ആഗ്രഹം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുന്നുള്ളൂ. അങ്ങനെ ഇരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റതാണ്. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിനൊരു വിധമായ ഭൗതിക മാലിന്യവുമില്ല എന്ന് പത്മപുരാണം തുടരുന്നു. ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാത്ത ഒരാൾക്കും തെറ്റുകുറ്റങ്ങൾ കൂടാതെ തിരുനാമം ജപിക്കാനാവില്ല. എന്നാൽ ഈ ജപസമ്പ്രദായം സ്വീകരിക്കുന്നവന് സ്വയം പവിത്രീകരിക്കാൻ അവസരം ലഭിക്കും. ഇതോടെ തെറ്റില്ലാത്ത രീതിയിൽ ജപിക്കാനാവുകയും ചെയ്യും. അപ്പൊ നമ്മൾ ആദ്യം നാമം ജപിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു തെറ്റിയിട്ട് തന്നെയാണ് നമ്മൾ ജപിക്കുക. കാരണം നമ്മൾ പരിശുദ്ധരല്ല. പക്ഷെ എന്താണ്? നാമജപത്തിലൂടെ നമുക്ക് എന്ത് വരാൻ സാധിക്കും? പരിശുദ്ധീകരണത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നാമജപം കൂട്ടണം, നാമജപത്തിന്റെ എണ്ണം കൂട്ടണം എന്ന് പറയുന്നതും ഫസ്റ്റ് നമ്മൾ നാമം ജപിക്കാൻ പറയുന്നതിന്റെ കാരണം എന്താണ്? ആ പരിശുദ്ധിയിലേക്ക് നമ്മൾ എത്തിയാൽ മാത്രമേ നമുക്ക് എന്തറിയാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം അതിനുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം എന്താണ്? ഭഗവാന്റെ നാമജപാണ്. തിരുനാമം ജപിക്കാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മളെ സ്വയം പവിത്രീകരിക്കാനുള്ള അവസരം നമുക്ക് എന്തിലൂടെ കിട്ടാണ്? ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ കിട്ടാണ്. അപ്പൊ അത് നമ്മൾ ജപിച്ച് വരുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? തെറ്റില്ലാതെ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ജപിക്കുന്നത് എന്താണ്? വെറുതെ കർമ്മം ചെയ്യാണ് നമ്മളത്. നമ്മളെ കർമ്മം നമ്മൾ ചെയ്തു പോണു. ഭഗവാന്റെ നാമം ജപിക്കണു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിങ്ങനെ നാമം ജപിക്കുമ്പോൾ നമ്മൾ ആ കർമ്മം ചെയ്യണം. അപ്പൊ അതൊരു പുണ്യകർമ്മം ആയതുകൊണ്ട് ആ പുണ്യകർമ്മത്തിന്റെ ഫലം നമുക്ക് കിട്ടും. പക്ഷെ ചെയ്ത് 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 വരുമ്പോ അത് എന്തായിട്ട് മാറും? പരിശുദ്ധ നാമായിട്ട് മാറും. നമ്മളെ ശുദ്ധ നാമായിട്ട് മാറും. അപ്പൊ ആ നാമജപത്തിന്റെ ഫലം നമുക്ക് കിട്ടാൻ തുടങ്ങും. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആ നാമജപത്തിന്റെ ഗുണം നമുക്ക് കിട്ടും. ആദ്യം നമ്മളിപ്പോ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ എന്ത് ഫലം കിട്ടുന്നുണ്ടാവുള്ളൂ? ആ പുണ്യഫലം മാത്രമേ കിട്ടുന്നുണ്ടാവുള്ളൂ. പക്ഷെ അത് ചെയ്ത് ചെയ്ത് വരുംതോറും നമ്മളെ ഉള്ളിൽ എന്തായിട്ട് മാറും? നമ്മളെ ഉള്ളിലെ മാലിന്യങ്ങളും മുഴുവനും മാറി നമുക്ക് പരിശുദ്ധി കിട്ടാൻ തുടങ്ങും. അതുകൊണ്ടാണ് നമ്മള് ശ്രീല പ്രഭുപാദർ ചുരുങ്ങിയത് 16 മാലയെങ്കിലും എന്ന് പറയാം. ഏറ്റവും ചുരുങ്ങിയതാണ് 16 മാല പറയുന്നത്, കൂടിയതല്ല. ചുരുങ്ങിയത് 16 മാലയെങ്കിലും ജപിക്കാനായിട്ട് പറഞ്ഞതിന്റെ ബേസിക് റീസൺ അതുകൊണ്ടാണ്. ഹൃദയ മാലിന്യങ്ങളെ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണമെന്നാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം. ഹൃദയം ശുദ്ധമാകുമ്പോഴേ തിരുനാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാകൂ. അല്ലാത്തവർക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അതീന്ദ്രിയ ഫലം ലഭിക്കില്ല. അതിനാൽ ഭഗവാന്റെ നേരെയുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. തെറ്റുകൂടാതെ നാമം ജപിക്കാൻ ഇത് സഹായിക്കും. ഇപ്പോ ഭഗവാൻ സ്വയം വന്നിട്ടാണ് നമുക്ക് ഈ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു തന്നിരിക്കുന്നത്. അതിനും വലിയൊരു തെളിവ് നമുക്ക് ആവശ്യമില്ല. കാരണം ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചത് ഭഗവാന്റെ അവതാരം തന്നെയാണല്ലേ. ഭഗവാൻ സ്വയം വന്നിട്ടാണ് നമ്മളോട് എന്ത് പറയുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ അതാണ് നമുക്ക് ഏറ്റവും വലിയ ബേസിക് ആയിട്ട് പറയാൻ പറ്റുന്നത് അല്ലെ. അപ്പൊ മഹാമന്ത്രത്തിന് ഭഗവാൻ തന്നെ വന്നിട്ടാണ് പറഞ്ഞത് ആ പ്രാധാന്യത്തെ കുറിച്ച്. അപ്പൊ നമ്മള് ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക അത്രയും നമുക്ക് എന്ത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്? നമ്മുടെ ഉള്ളില് നമ്മൾ പ്യുവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് എന്താ പറയാ, മാലിന്യങ്ങളും മുഴുവൻ നീങ്ങിപ്പോകാണ്. അല്ലെങ്കിൽ നമുക്ക് അതിന്റെ എന്ത് കിട്ടുന്നില്ല? അതിന് ആ നാമത്തിന്റെ അതീന്ദ്രിയ ഫലം നമുക്ക് ലഭിക്കുന്നില്ല. നമ്മൾ ആ കർമ്മം ചെയ്യുന്നു എന്നല്ലാതെ നമുക്ക് ആ നാമത്തിന്റെ അതീന്ദ്രിയ ഫലം ലഭിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മള് ശരിക്കും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അതായത് ഒട്ടും മാലിന്യങ്ങൾ ഇല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് നാമം ജപിക്കാൻ സാധിക്കും. അത് ചെയ്ത് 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 തന്നെ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ 1 മാല ജപിച്ചോ 2 മാല ജപിക്കല്ല, നമ്മൾ അതിന്റെ എണ്ണം കൂട്ടി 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 കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നാമജപത്തിന്റെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുക. ഏറ്റവും ഫസ്റ്റ് പറയുന്നത് എന്താണ്? നാമജപാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പറ്റുള്ളൂ? നാമത്തിന്റെ അതീന്ദ്രിയ നാമത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അതിന് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? നമ്മള് കുറെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും തോറും നമുക്ക് ഭഗവാനോടുള്ള ഒരു ഇഷ്ടം കൂടി നമ്മൾ നാമജപത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു കൊണ്ടുവരണം. അപ്പൊ നമുക്ക് എന്താണ്? നാമജപം ചെയ്യും തോറും നമുക്ക് സേവന മനോഭാവം നമുക്ക് വന്നുകൊണ്ടിരിക്കും. സേവനം ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാന്റെ നാമം ജപിക്കുക, സേവനം ചെയ്യുക. അപ്പൊ നമുക്ക് എന്താണ്? ജപിക്കാനായിട്ട്, തെറ്റില്ലാതെ ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്തത് മധുരാവാസം. ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണമെന്നാണ് ചൈതന്യ ഹരേ കൃഷ്ണ. അത് നേരത്തെ പറഞ്ഞു തന്നെയാണ്, വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. അതെ. ഘട്ടത്തിലെത്തിയ ശേഷവും ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പോൾ ഭഗവാന് ഒരു മിനിറ്റ്. ഓക്കെ, മധുരാവാസം. അതില് ബ്രഹ്മഭൂത ഘട്ടം, മുക്തിയിലെത്തിയ ശേഷം ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പോൾ ഭഗവാന് അതീന്ദ്രിയ സ്നേഹപൂർണമായ ഭക്തിയുത സേവനം നടത്തുക എന്നതാണ് ജീവിത ലക്ഷ്യം. മാതാജി കണ്ടത് ബുക്കിലെ ലാസ്റ്റ് പാരഗ്രാഫിലാണോ? കണ്ടു 139 പേജ് മധുരാവാസത്തില്. ഓക്കെ കണ്ടു. അപ്പൊ അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പോൾ ഭഗവാൻ അതീന്ദ്രിയ സ്നേഹപൂർണമായി ഭക്തിയുടെ സേവനം നടത്തുക എന്നതാണ് ജീവിത ലക്ഷ്യം. ഏതാനും നിമിഷങ്ങളെങ്കിലും മധുരാ മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ ലക്ഷ്യം പ്രാപിക്കാൻ കഴിയും. അപ്പൊ മധുരയുടെ പ്രാധാന്യം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. ആ പറഞ്ഞ ബ്രഹ്മഭൂത ഘട്ടത്തിലെത്താം. മധുര, ദ്വാരക തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിലെ വാസത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നതാണിത്. വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുക എന്നാൽ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തി നേടുക എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നമ്മൾ തീർത്ഥാടന യാത്ര പോണത് എന്തിനാണ്? ശരിക്കും എന്തിനാണ് നമ്മൾ തീർത്ഥാടന യാത്ര പോണത്? എന്തിനാ പോണത്? ഹൃദയം ശുദ്ധമാക്കാൻ, മനസ്സ് ശുദ്ധമാക്കാൻ. ആവാറുണ്ടോ നമുക്ക്? ആവാറുണ്ടോ? അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി. അതിന്
ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തി നേടാനായിട്ടാണ് പോണത്. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുക. എന്നതാണ് അതിന്റെ ലക്ഷ്യം. അപ്പൊ എന്താണ്? ഭൗതിക ബന്ധനത്തിനുള്ള മുക്തി നേടാൻ വേണ്ടിയിട്ടാണ് തീർത്ഥാടന യാത്ര നടത്തുന്നത്. അതൊരു വേറെ രീതിയിലുള്ള ട്രിപ്പാണല്ലോ നമുക്ക് തീർത്ഥാടന യാത്ര എന്ന് പറഞ്ഞാലും. എല്ലാരും കൂടെ ജോളി അടിച്ചു. അല്ല, കൂടുതൽ നമ്മള് വായിച്ചറിഞ്ഞാലും കൂടുതൽ മനസ്സിലാകുക പോയിട്ട് കണ്ടിട്ട്. അതെ, നമ്മളതൊക്കെയാണ് ഈ ഘട്ടത്തിൽ എത്തിയ ശേഷം പിന്നെ ഈ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം ചെയ്യേണ്ടതാണ്. ഏർപ്പെടുക. അപ്പൊ ബ്രഹ്മഭൂത ഘട്ടത്തിൽ, അതാണ് പറയുന്നത് ബ്രഹ്മഭൂത ഘട്ടം. ബ്രഹ്മഭൂത ഘട്ടത്തിൽ എത്തിയ ശേഷം ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കുക. അതായത് ആദ്യത്തെ പടി തീർത്ഥാടനം. തീർത്ഥാടനത്തിന്റെ ലക്ഷ്യം എന്താണ്? നമ്മളിപ്പോ പറഞ്ഞു ഭൗതികമായ ബന്ധനത്തിൽ മുക്തി നേടി കഴിയുമ്പോ അടുത്ത സ്റ്റെപ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്യണം. ഭക്തിയുടെ സേവനം ചെയ്യാൻ ഭഗവാൻ അതീന്ദ്രിയ സ്നേഹപൂർണമായ ഭക്തിയുടെ സേവനം നടത്തുക. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. പരമമായ ലക്ഷ്യം നമുക്കറിയാം, ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ്. ഏതാനും നിമിഷങ്ങളെങ്കിലും മധുരാ മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ ഈ ലക്ഷ്യം പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ മധുരയിലാണ് നമ്മൾ ഈ തീർത്ഥാടനം പോയി അവിടെ നിന്നിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. പത്മപുരാണം തുടരുന്നു. മധുര എന്ന പുണ്യഭൂമിയെ ആരാധിക്കാൻ സമ്മതമല്ലാത്തവൻ ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവാഭിഷ്ടങ്ങളും അഭിലാഷങ്ങളും അതുപോലെ തന്നെ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ആർക്ക് കഴിയും? മധുരയ്ക്ക് കഴിയും. ഇപ്പൊ മധുര എന്ന പുണ്യഭൂമിയെ ആരാധിക്കാൻ സമ്മതമില്ലാത്തവരാരാണ്? കാരണം അത്രയും വിശേഷപ്പെട്ട സ്ഥലമാണ് എന്ത്? മധുര. ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവാഭിഷ്ടങ്ങളും, ഫലകാംക്ഷയോടെ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും, അതേപോലെ തന്നെ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന യുക്തിവാദികൾക്ക് അവരുടെ ആഗ്രഹവും സാധിച്ചു കൊടുക്കാൻ ആർക്ക് സാധിക്കും? മധുരയ്ക്ക് സാധിക്കും. ഭഗവാനിൽ ഭക്തിയുടെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ ആഗ്രഹവും മധുര സാധിച്ചു കൊടുക്കും. പിന്നെ ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഭഗവാന് സേവനം ചെയ്യണം. അതും ആര് സാധിച്ചു കൊടുക്കും? മധുര സാധിച്ചു കൊടുക്കും. വേദഗ്രന്ഥങ്ങൾ ഇങ്ങനെ പറയുന്നു: മധുരയിലെ ഒറ്റ ദിവസത്തെ വാസം ഭഗവാന്റെ നേരെ അതീന്ദ്രിയ പ്രേമ മനോഭാവം ഉണ്ടാകാൻ സഹായിക്കുന്നു എന്നത് എത്ര അത്ഭുതകരമാണ്. മധുര എന്ന ഈ പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠധാമത്തേക്കാൾ മഹത്തരമാണ്. അപ്പൊ ഒരു ദിവസം മധുരയിൽ താമസിക്കാൻ സാധിച്ചാൽ തന്നെ നമുക്ക് എന്തുണ്ടാവുന്ന പറഞ്ഞത്? ഭഗവാന് നേരെ അതീന്ദ്രിയമായിട്ടുള്ള പ്രേമ മനോഭാവം ഉണ്ടാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് പറഞ്ഞത്. അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? മധുര എന്ന പുണ്യഭൂമി. അത് വൈകുണ്ഠത്തെക്കാൾ മഹത്തരവുമാണെന്നാണ് അധ്യായത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച नमो नमः। कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, जय गौर ब्रह्मानंदे। हरि हरि बोल। हरे कृष्णा ഹരേ ഇപ്പൊ എന്താണ് ഫസ്റ്റത്തെ ആത്മീയ ഗ്രന്ഥങ്ങൾ? ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളുടെയും ആത്മീയ ഗ്രന്ഥങ്ങളാണ്. മധുരാവാസത്തെ കുറിച്ച് വരാഹ പുരാണത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? മധുര ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. 3 ലോകങ്ങളെ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര പുണ്യഭൂമിയുടെ സ്പർശം കൊണ്ട് ലഭിക്കും എന്നാണ് പറയുന്നത്. ഭക്തന്മാരെ സേവിക്കുന്നതിനെ കുറിച്ച് ശിവൻ പാർവതിയോട് പറയുന്നത് എന്താണ്? ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. അതിലും ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പൂജിക്കൽ, സേവിക്കുന്നത്. അല്ലെ? ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 7-ാം അധ്യായം 19-ാം ശ്ലോകത്തിൽ ഭഗവാൻ പ്രസ്താവിക്കുന്നത് എന്താണ്? സ്പഷ്ടത നിറഞ്ഞ സേവനമാണ് ഏറ്റവും ഭഗവാൻ ഇഷ്ടം. അത് മാത്രമേ എഴുതിയിട്ടുള്ളൂ മാതാജി. അതായത് ഭക്തന്മാരുടെ ദാസനായിട്ടിരിക്കാനായിട്ട് ഭഗവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ. ഭഗവത് അപ്പൊ അതിലൂടെ എന്ത് സാധിക്കും?
അലർപ്പറ്റ ഭഗവത് പാദ സേവനം സാധ്യമെങ്കിലോ കഷ്ടത്തിൽ നിറഞ്ഞ ഭൗതികാസിന് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഭഗവാനോട് ഭക്തിപരമായ പ്രേമം വളർത്താനും ശക്തമാണ്. അതായത് ഭഗവാൻ ആഗ്രഹിക്കുന്നത് ഭക്തന്മാരുടെ ദാസനായിട്ടിരിക്കാനാണ്. ഭാഗവതം 1-ാം സ്കന്ധം 9-ാം അധ്യായം 33-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അത് മാതാജി അത് മാത്രം എഴുതിയാ മതിയോ? അല്ല, അത് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് മാതാജി. അത് കംപ്ലീറ്റ് എഴുതേണ്ടി വരും. ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നതല്ല അത്. ആ ശ്ലോകത്തിൽ പറഞ്ഞതല്ലത്. ഭഗവാൻ പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? ഭാഗവതം 3-ാം ഏതാണ്? 5-ാമത്തല്ലേ? 1-ാമത്തെ സ്കന്ധം. അതില് പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ ഭക്തനെ ദർശിക്കുകയോ ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകും. പിന്നെ ഒരു ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കും. അത് മനസ്സിലായില്ല. അപ്പൊ അതില് എന്താണ്? ഒരു ഭക്തന് ഇരിപ്പിടം കൊടുക്കുക ചെയ്തന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകാൻ സാധിക്കും. ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസമേതം പവിത്രീകരിക്കും അല്ലെ? സ്കന്ധത്തില് പറയുന്നത്. ആദ്യ പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നത് എന്താണ്? എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല. ഭഗവാന്റെ ഭക്തനാണ് എന്ന് പറയുന്നവനാണ് ഇതാണ്. അതെ, ഭഗവാന്റെ ഭക്തൻ എന്ന് പറഞ്ഞാൽ ആരല്ല? ഭക്തനല്ല. ഭക്തന്റെ ഭക്തനാണെന്ന് പറയുന്നവനാണ് ഭക്തൻ. ആദിപുരാണാണ് കേട്ടോ. ആദ്യമല്ല, ആദ്യ എന്ന് പറഞ്ഞിരിക്കുന്ന ആദിപുരാണാണ്. ആദിപുരാണത്തില് പിന്നെ കാർത്തിക മാസത്തിലെ ഭക്തി സേവനം എങ്ങനെയാണ്? ഊർജവ്രതമാണ്. കാർത്തിക മാസത്തിലെ ഊർജവ്രതം ആണ് ഏറ്റവും പ്രധാനം. ഊർജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്നു എന്നതാണ്. കൃഷ്ണനെ യശോദ കയറുകൊണ്ട് വിരലിൽ കെട്ടിയിട്ടതിൽ നിന്നാണ് ദാമോദര സങ്കല്പം തുടങ്ങുന്നത്. ഭക്തന്മാർക്ക് ഭഗവാൻ ദാമോദരൻ എന്ന പോലെ പ്രിയങ്കരൻ. ഭക്തന്മാർക്ക് ഭഗവാൻ ദാമോദരൻ എന്ന പോലെ പ്രിയപ്പെട്ടതാണ് ദാമോദര മാസം. ഈ വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷം എന്താണ്? എന്തുകൊണ്ടാണ് അത് അങ്ങനെ അറിയപ്പെടുന്നത്? ഭാഗവത അല്ലേ കൽപ്പവൃക്ഷം? കൽപ്പവൃക്ഷം എന്തുകൊണ്ടാണ് അത് അറിയപ്പെടുന്നത്? ഭക്തിയുടെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഭാഗവതം ആത്മസാക്ഷാത്കാരം ഒരിക്കലും മുറിയാത്ത ശിഷ്യർക്ക്. മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനം എഴുതില്ല, ബാക്കി എഴുതാൻ കിട്ടിയില്ല. അതെ, അതായത് മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനം എല്ലാം കുറെ ഉണ്ടല്ലോ. 3-4 കാര്യങ്ങൾ പറഞ്ഞല്ലോ. മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനം മുഴുവൻ ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. മാനവശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യം, യുദ്ധവിജ്ഞാനം തുടങ്ങി ജ്ഞാനത്തിലെ എല്ലാ മേഖലകളും ഭാഗവതത്തിൽ പരാമർശിക്കുന്നു. പിന്നെ പല വൃക്ഷത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് വേറെ. അത് മറ്റേ അതിനെ കുറിച്ചല്ലേ പറഞ്ഞപ്പോ എങ്ങനെ ഭാഗവതം ശ്രവിക്കണം എന്നുള്ളതിനെ പറ്റി പറയുന്നു. ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി തോന്നാൻ കാരണം എന്താണ്? ശുകദേവ ഗോസ്വാമി സർവാതിശയായ മുഖത്ത് നിന്ന് കൊണ്ടാണത് അത്രയും ആസ്വാദികരമായിട്ട് തോന്നുന്നത്. ഭാഗവതം എന്നാൽ എന്താ കണക്കാക്കുന്നത്? പരമ്പരാ രീതിയിലൂടെ പകരുമ്പോൾ എഴുതിയിട്ടുള്ളൂ. ഭഗവാനുമായുള്ള ബന്ധം എന്നാണ്. ഭഗവാനുമായി ബന്ധപ്പെട്ടതെന്ന് അർത്ഥം വരുന്നത്. ഭഗവാനുമായി ബന്ധപ്പെട്ടത് അത് എഴുതിയിട്ടുണ്ട്. ഭഗവാനുമായി ബന്ധപ്പെട്ടത്. എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഭാഗവതത്തിന്റെ സാരാംശം ഭക്തരിൽ നിന്ന്
ഗ്രഹിക്കണമെന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിൽ നിന്നാണ്. കൃഷ്ണാവബോധത്തിൽ നിന്നാണ് ഇവിടെ കിടക്കുന്നത് അല്ലെ. എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഭാഗവതത്തിന്റെ സാരാംശം ഭക്തരിൽ നിന്നും ഗ്രഹിക്കണമെന്ന് പറയുന്നത്? എഴുതിയില്ല. പഴുത്ത കായകൾ മുകളിലത്തെ ശിഖരത്തിൽ നിന്ന് താഴത്തെ ശിഖരത്തിലേക്ക് പകർന്ന് ഭൂമിയിൽ എത്തുമ്പോൾ അത് പൊട്ടുകയില്ല. അതുപോലെ ഭാഗവതം പരമ്പരാഗതമായ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്ത് നിന്നും പഠിക്കണം എന്നാണ് അല്ലെ. മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണെന്ന്. അതെവിടെയാണത് വന്നത്? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്ത് നിന്ന് വേണം ഭാഗവതം പഠിക്കാൻ എന്ന് ശ്രീ ചൈതന്യ പ്രഭു പറയുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട് ഭാഗവതത്തിന്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ ഭാഗവതം എന്ന ആളിൽ നിന്ന് തന്നെ പഠിക്കണമെന്ന് പറയുന്നു. കാരണം ഇത് മുക്തന്മാർക്ക് രുചിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. അതിന് അതിന്റെ ജ്ഞാനം നേടേണ്ടത് ശിഷ്യ പരമ്പര സമ്പ്രദായത്തിലൂടെയാണ് ആകണം. ഇത്തരം വിജ്ഞാനം ശാസ്ത്രജ്ഞാനമുള്ള അധികാരികളിൽ നിന്ന് ശിഷ്യ പരമ്പരാക്രമത്തിൽ നേടിയാൽ അത് നേരെയാകുന്നുള്ളൂ. പിന്നെ ആ മരത്തിന്റെ എന്താ പറയാ മലജ് പറഞ്ഞത് മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കേണ്ടത്. അത് ഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ പഴം പൊട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞില്ലേ. അതേപോലെ സാരാംശം നഷ്ടപ്പെടാതെ നമുക്ക് ഭാഗവതം ഗ്രഹിക്കണമെങ്കിൽ നമ്മള് പരമ്പരയിലൂടെ ഭക്തന്മാരിൽ നിന്നും ശ്രവിക്കണം. പിന്നെ നിർണീതം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? നേരത്തെ തീരുമാനിക്കപ്പെട്ടത് എന്നാണ് നിർണിതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത്. അതെ. പിന്നെ എങ്ങനെയുള്ള ഭക്തന് ഭഗവാനെ വിലക്കി വാങ്ങാൻ സാധിക്കും? സർവാതിശയായ ഭഗവാന്റെ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനായി കണക്കാക്കപ്പെടും. അങ്ങനെയുള്ള ഭക്തനെ സാധിക്കും. മധുര എന്ന പുണ്യഭൂമിയുടെ പ്രത്യേകതകള്? മധുരാമണ്ഡലത്തിൽ ചെന്ന് വസിച്ച് ഭക്തിയുത സേവനം നടത്തുകയാണെങ്കിൽ അതിവേഗത്തിൽ ജീവിത ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവ്വ അഭിലാഷങ്ങളും അതുപോലെ തന്നെ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികളുടെ ആഗ്രഹവും സാധിച്ചു കൊടുക്കാൻ മധുരയ്ക്ക് കഴിയും. ഭക്തിയുത സേവനം ആഗ്രഹിക്കുന്ന ഭക്തന്റെ ആഗ്രഹം സാധിച്ചു. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. മുക്തിയിലെത്തിയ ശേഷവും ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്കും കടക്കാൻ പറ്റും. മധുരവാസം വൈകുണ്ഠത്തേക്കാൾ ശ്രേഷ്ഠം. അപ്പോൾ ഭഗവാൻ അതീന്ദ്രിയ സ്നേഹപൂർണമായ ഈ ഭക്തിയുത സേവനം നടത്തുക എന്നതാണ്. എന്ന ജീവിത ലക്ഷ്യം നടപ്പാക്കാൻ നമുക്ക് സാധിക്കും.